ഗോൾഡൻ സർക്കിളിലെ ഐ പി എൽ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഐ പി എല്ലിന്റെ ആദ്യ മത്സരത്തിൽ ഇന്നലെ ചെന്നൈ സൂപ്പർ കിങ്സ് മുംബൈ ഇന്ത്യൻസിനെ 5 wicket പരാജയപ്പെടുത്തി. അപ്പോൾ ഇന്നലത്തെ മത്സരത്തിൽ എല്ലാവരും ഉറ്റുനോക്കിയിരുന്ന ഒരു കാര്യം ധോണി എപ്പോ ബാറ്റിംഗിന് ഇറങ്ങുമെന്നായിരുന്നു. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചത് റായിഡും ഡുപ്ലെസിസും ചേർന്ന് ഒരു മികച്ച പാർട്ണർഷിപ്പ് ഉണ്ടാക്കിയപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചത് ധോണി ആരെങ്കിലും ഒരാൾ ഔട്ടായാൽ ധോണി ഇറങ്ങുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചത്. അങ്ങനെ ഇരിക്കെയാണ് റായിഡു ഔട്ടാവുന്നത്. റായിഡു ഔട്ടായപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചത് ധോണിയുടെ ഒരു മാസ് എൻട്രിക്ക് തന്നെയാണ്. പക്ഷേ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ധോണിക്ക് പകരം ഇറങ്ങിയത് ജഡേജയായിരുന്നു. അതിനുശേഷവും എല്ലാവരും ഉറ്റുനോക്കിയത് ധോണിയുടെ ബാറ്റിംഗിൽ തന്നെയായിരുന്നു. പക്ഷേ ധോണി ഇറങ്ങാതെ സംഘരണിയാണ് ആ സ്ഥാനത്ത് ധോണി പിന്നെയും ഇറക്കിയത്. ഇതിന് കാരണം എന്താണെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ ഇതിന് കാരണം ധോണി മത്സരശേഷം പറഞ്ഞ വാക്കുകൾ ഇപ്രകാരമായിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ ഒരു സൈക്കോളജിക്കൽ ആസ്പെക്ട് ആയിരുന്നു. സാംകരനെയും രവീന്ദ്ര ജഡേജയും ധോണിക്കും ജാദവിനും മുമ്പ് ഇറക്കാനുള്ള കാരണം എന്തെന്നാൽ അവരുടെ മുംബൈ പോളീസിന്റെ മേൽ ഒരു ആധിപത്യം പുലർത്താൻ വേണ്ടിയാണ് ഇറക്കിയത്. കാരണം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ടോപ്പ് ഓർഡർ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് റൈറ്റ് ഹാൻഡഡ് ബാറ്റ്സ്മാൻമാരാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു ലെഫ്റ്റ് ഹാൻഡർ ബാറ്റ്സ്മാൻ ഇറങ്ങിയാൽ ചെന്നൈക്കൊരു ആധിപത്യം പുലർത്താനാവുമെന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ധോണി സാംകരനെയും രവീന്ദ്ര ജഡേജയും ധോണിക്ക് മുമ്പ് ഇറക്കാനുള്ള കാരണം. അപ്പോൾ ഇനി ഇന്നത്തെ മത്സരത്തിലേക്ക് വന്നാൽ ഇന്ന് 7:30 ഏറ്റുമുട്ടാൻ പോകുന്നത് ഡൽഹി ക്യാപിറ്റൽസും കിങ്സ് ഇലവൻ പഞ്ചാബുമാണ്. രണ്ടുപേർക്കും ഇതുവരെ ഐ പി എൽ ട്രോഫി ഒന്നും നേടാൻ സാധിച്ചിട്ടില്ല. ഇനി നമുക്ക് ഇവരുടെ ഒരു സാധ്യതാ ലൈനപ്പിലേക്ക് പോയാൽ നമ്മൾ പറയുന്നത് ESPN ക്രിക്കറ്റ് ഇൻഫോ പുറത്തുവിട്ടിരിക്കുന്ന രണ്ട് ടീമുകളുടെയും സാധ്യതാ ലൈനപ്പുകളെയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഡൽഹി ക്യാപിറ്റൽസിന്റെ കാര്യം തന്നെ എടുക്കാം. അപ്പോൾ അവരുടെ ഓപ്പണിംഗ് സ്ഥാനത്ത് ഇറങ്ങാൻ പോകുന്നത് പൃഥ്വി ഷായും ശിഖർ ധവാനും തന്നെയാണ്. ഇനി മൂന്നാമതായി ഹെറ്റ് മേയർ, നാലാമത് ശ്രേയസ് അയ്യർ, അഞ്ചാമത് ഋഷഭ് പന്ത്, ആറാമത് അലക്സ് കേരിയ ഇറങ്ങാനാണ് കൂടുതൽ സാധ്യത. ഇനി ഏഴാമത് അക്ഷർ പട്ടേൽ, എട്ടാമത് രവിചന്ദ്ര അശ്വിൻ, ഒമ്പതാമത് കാസിഗോ റബാഡ, പത്താമത് സന്ദീപ് ലമിച്ചാനെ, പതിനൊന്നാമത് ഇഷാന്ത് ശർമ്മ. ഇനി കിങ്സ് ഇലവൻ പഞ്ചാബിന്റെ കാര്യമെടുത്താൽ ഓപ്പണിംഗ് സ്ഥാനത്ത് അവർക്ക് ഇറങ്ങാൻ പോകുന്നത് കെ എൽ രാഹുലും മയാങ്ക് അഗർവാളും തന്നെയായിരിക്കും. മൂന്നാമതായി നിക്കോളസ് പൂറൻ, നാലാമതായി ഗ്ലെൻ മാക്സ്വൽ, അഞ്ചാമതായി സർഫ്രാസ് ഖാൻ. ഇനി ആറാം സ്ഥാനത്ത് മന്ദീപ് സിംഗ് ഇറങ്ങാനാണ് കൂടുതൽ സാധ്യതയുള്ളത്. ഇനി ഏഴാമതായി കൃഷ്ണപ്പ ഗൗതം, ഇനി എട്ടാമതായി ജെയിംസ് നീഷം അല്ലെങ്കിൽ ഷെൽഡൻ കോട്ടറിൽ ഇറങ്ങാനാണ് കൂടുതൽ സാധ്യത നമ്മൾ കാണുന്നത്. ഇനി ഒമ്പതാമതായി രവി ബിഷ്ണോയി തന്നെ ഇറങ്ങാനാണ് സാധ്യത. പത്താമതായി മുഹമ്മദ് ഷമിയും പതിനൊന്നാമതായി മുജീബ് റഹ്മാനും ഇറങ്ങാനാണ് സാധ്യത. അപ്പോൾ ഇന്നത്തെ മത്സരത്തിന്റെ പ്രെഡിക്ഷനിലേക്ക് പോയാൽ നമ്മുടെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ഇന്ന് ഡൽഹി ക്യാപിറ്റൽസ് ജയിക്കാനാണ് കൂടുതൽ സാധ്യത. നമ്മളൊരു 60-40% ആണ് രണ്ട് ടീമിനും കൊടുത്തിരിക്കുന്നത്. ഡൽഹിക്ക് 60% ജയിക്കാനുള്ള സാധ്യതയും കിങ്സ് ഇലവൻ പഞ്ചാബിന് ഒരു 40% നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനി ചിലപ്പോൾ ഇത് മാറി മറിയാനുള്ള സാധ്യത എന്തെന്നാൽ കിങ്സ് ഇലവൻ പഞ്ചാബിൽ കെ എൽ രാഹുൽ, ഗ്ലെൻ മാക്സ്വെലും പോലെയുള്ള വമ്പനടിക്കാരുള്ളത് കൊണ്ട് തന്നെ ഈ മത്സര പ്രവചനം മാറി മറിയാനുള്ള സാധ്യത ഏറെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ ഐ പി എൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.